നമസ്കാരം. എല്ലാവർക്കും ദ ഫ്രീലാൻസർ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു ഇൻ്റൽ കോർ i3 10th ജനറേഷൻ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും ബാക്കി എൻ്റെ കോൺഫിഗറേഷനൊക്കെ നമുക്കിപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇത് കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ, മോണിറ്റർ, ഹാർഡ് ഡിസ്ക്, പ്രോസസ്സർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് അൺബോക്സ് ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ ഇതാണ് പ്രോസസ്സർ, ഇൻ്റൽ കോർ i3 10th ജനറേഷൻ പ്രോസസ്സാണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ലീഫ്ലെറ്റ്, കോർ i3 10th ജനറേഷൻ എഴുതിയ സ്റ്റിക്കറുണ്ട്. ഇത് പ്രോസസ്സറാണ്, ഇൻ്റൽ കോർ i3 10th ജനറേഷൻ പ്രോസസ്സറാണ്. സോക്കറ്റ് വന്നിട്ട് LGA 1200 ആണ്. ഇതിന് മുന്നേയുള്ള മോഡൽ നമുക്കറിയാം 1151 ആയിരുന്നു. ഇതിപ്പോൾ സോക്കറ്റ് മാറിയിട്ടുണ്ട്, കാരണം പുതിയതല്ലേ, പുതിയ ജനറേഷനല്ലേ. ഇതിൻ്റെ അകത്തിനുള്ളൊരു CPU ഫാനാണ്, എക്സോസ്റ്റ് ഫാനാണ്. അതായത് CPU ചൂടാകുമ്പോൾ അപ്പോൾ അതിൻ്റെ ഹോട്ട് എയർ നമുക്ക് പുറത്തുള്ളതാണ്, അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ വയർ വന്നിട്ട് നമുക്ക് ഇതിൽ കൊടുക്കുന്ന ബോർഡിൽ കൊടുത്ത് നമുക്കത് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. ഇത് ജിഗാബൈൻ്റെ ഗെയിമിംഗ് HD മദർ ബോർഡാണ്. അതായത് B460 ചിപ്സെറ്റ്, ഏറ്റവും പുതിയ ചിപ്സെറ്റാണ് 400 സീരീസ്. അപ്പോൾ അതിൽ വരുന്നത് തന്നെ M.2 ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന അത്യാവശ്യം നല്ലൊരു ബോർഡാണ് B460M ഗെയിമിംഗ് HD ബോർഡ്. അപ്പോൾ ഇതിൽ ഇൻ്റലിൻ്റെ എല്ലാ ഇത് സപ്പോർട്ട് ചെയ്യും. അതായത് ഇൻ്റലിൻ്റെ 10th ജനറേഷൻ്റെ i3, i5, i7, i9. LGA സോക്കറ്റ് 1200 ആണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. നമുക്ക് അൺബോക്സിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ബോർഡ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. M.2 സ്ലോട്ടാണ്. ഇത് 2 റാം മോഡിൽ വയ്ക്കാം. ഇത് ഗ്രാഫിക് കാർഡിന് വേണ്ടിയുള്ളതുണ്ട്. പിന്നെ PC നമുക്ക് അഡീഷണൽ സൗണ്ട് കാർഡ് അങ്ങനെ എന്തെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, നമുക്കത് കമ്പ്യൂട്ടർ ഓൺ ആക്കുമ്പോൾ കാണാൻ പറ്റും. ട്രാൻസ്പെറൻറ്റ് ഇത് ക്യാബിനറ്റൊക്കെയാണ്, നമുക്ക് ആ ലൈറ്റ് കാണാൻ പറ്റുന്നതാണ്. പിന്നെ 2 സെറ്റ് കേബിൾ വരുന്നുണ്ട്. ഒരു ഫോം ഫാക്ടർ, അതായത് നമുക്ക് ഫോം ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ മൈക്രോ ITX, അതായത് പുറകിൽ, അതായത് CPUൻ്റെ മദർ ബോർഡിൻ്റെ പുറകിൽ കണക്ഷൻസ് വരും. നമ്മുടെ USB, അതുപോലെ VGA കേബിൾ, അതൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ഒരു സൈസ് ഫിറ്റ് ആയിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആ ഫോം ഫാക്ടർ. ഇത് ജിഗാബൈറ്റിൻ്റെ DVD ആണ്, എന്ന് വെച്ചാൽ ഡ്രൈവർ CD. നമുക്ക് വോയിസ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം പോരാ, സൗണ്ട്, വീഡിയോ അതെല്ലാം നല്ല ക്ലാരിറ്റിയിൽ വേണമെങ്കിൽ ആ ഡ്രൈവർ CD ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിനി CPU മദർ ബോർഡിലോട്ട് പ്രോസസ്സർ ഡിപ്പ് ചെയ്യാം. എങ്ങനെയാണെന്ന് നോക്കാം. പ്രോസസ്സർ 2 സൈഡും ചെറിയൊരു വെട്ടുണ്ട്. അപ്പോൾ അത് നോക്കി, അതേ വെട്ട് ബോർഡിലും കാണും. അപ്പോൾ അത് നോക്കി വയ്ക്കണം, കാരണം തിരിഞ്ഞു പോകരുത്. തിരിഞ്ഞു പോയി നമ്മൾ പ്രസ് ചെയ്താൽ ആ പിന്നെല്ലാം അമർന്ന് പിന്നെ നമുക്ക് ബോർഡ് യൂസ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയില്ല. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, കാരണം ബോർഡിനും പ്രോസസ്സറിനും കമ്പ്യൂട്ടറിൽ ഏറ്റവും കൂടുതൽ വില ഉള്ള ഇത്. അപ്പോൾ അത് നോക്കി ചെയ്യണം. ക്ലിപ്പ് വയ്ക്കുമ്പോൾ തന്നെ പുറത്തുള്ള ഷീൽഡ് പുറത്തോട്ട് ചാടി വരുന്നത് കാണാം. അപ്പോൾ ബോർഡിൽ പ്രോസസ്സർ ഫിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഉള്ള ആ ഒരു എക്സോസ്റ്റ് ഫാൻ നമുക്ക് ഫിറ്റ് ചെയ്യാം. അത് കഴിയുന്നതും ആ CPU ഫാൻ എന്ന് പറഞ്ഞാൽ ഒരു പിൻ അവിടെ കാണാം. ആ പിന്നിൻ്റെ അടുത്ത് ഉയർത്തുന്ന രീതിയിൽ വെച്ചാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ 2 ഡയഗണലായിട്ട് നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. കാര്യം ആ ഒരേ അളവിൽ ഫാന് ബോർഡിൽ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കും. ഫാനിൻ്റെ കണക്ഷൻ ബോർഡിൽ കൊടുക്കുന്നു. പിന്നെ വയറൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചോളാം. അടുത്ത് നമുക്ക് ഇതിലോട്ട് മെയിൻ മെമ്മറി, അതായത് റാം നമുക്ക് ആഡ് ചെയ്യാം. ഇത് ADATയുടെ 4GB DDR4 റാമാണ്. അപ്പോൾ റാം ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, റാമിൽ നേരത്തെ പ്രോസസ്സർ പോലെ ചെറിയൊരു വെട്ടുണ്ട്. അപ്പോൾ ആ വെട്ടിൻ്റെ ഇതനുസരിച്ചാണ് DDR1, 2, 3, 4 എന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതേ വെട്ട് മദർ ബോർഡിൻ്റെ ആ ചുവപ്പ് 2 സ്ലോട്ടുണ്ട്, അതിലുമുണ്ട്. അപ്പോൾ അത് നോക്കി കറക്റ്റായിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ റാം കയറത്തില്ല. അത് പിന്നെ ചിലപ്പോൾ ഒടിഞ്ഞു പോകാനും അങ്ങനെയൊക്കെയുള്ള ചാൻസുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വയ്ക്കുക.
റാം ക്ലിപ്പ് ആകുമ്പോൾ ഓട്ടോമാറ്റിക് തന്നെ നമ്മൾ രണ്ട് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ക്ലിക്ക് എന്നൊരു ശബ്ദം കേൾക്കും. അത് കേൾക്കണം, അപ്പോഴാണ് കറക്റ്റായിട്ട് റാം ആ ബോർഡിലാകുന്നത്. നമ്മൾ ആ ബോർഡ് റെഡി ആയിട്ടുണ്ട്. ബോർഡും റാമും പ്രോസസ്സറും ആ ഒരു മോഡ്യൂൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ നമ്മുടെ CPU ക്യാബിനറ്റിലോട്ടാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്കെങ്ങനെ നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം മറന്നുപോയി. നമുക്കിതിൽ ഒരു കാര്യം M.SSD ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇതിപ്പോൾ നമ്മളിരിക്കുന്നത് WD ഗ്രീനിൻ്റെ 120 GB SSD ആണ്. SSD നമുക്കറിയാം ഹാർഡ് ഡിസ്കിനെക്കാട്ടി ഏകദേശം 5 times സ്പീഡൊക്കെ കിട്ടും. അപ്പോൾ ഇത് M.2 ടൈപ്പാണ്. പക്ഷേ എമൗണ്ട് കൂടുതലാണ് ഹാർഡ് ഡിസ്കിനെക്കാട്ടി. 120 GB ശേഷം ഇത് ഞാൻ മേടിച്ചപ്പോൾ 2000 രൂപ അടുപ്പിച്ചുണ്ട് പ്രൈസ്. ഈ WDയുടെ SSD എങ്ങനെയാണ് ബോർഡിലോട്ട് ആഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു ഒരു SSDയുടെ സ്ലോട്ട്. അപ്പോൾ ആ സ്ലോട്ടിലോട്ടാണ് നമ്മളിത് വയ്ക്കാൻ പോകുന്നത്. കറക്റ്റായിട്ട് അതിലും ഞാൻ പറഞ്ഞില്ല ചെറിയ വെട്ടുണ്ട്. അപ്പോൾ അത് നോക്കി വേണം വയ്ക്കാൻ, അല്ല തിരിഞ്ഞു പോയാലും അത് കയറത്തില്ല. പിന്നെ അതിൻ്റെ ഇങ്ങേറ്റത്ത് ഒരു സ്ക്രൂ ആണ് സാധനം ചെയ്ത് വയ്ക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ബോർഡിലൊക്കെ എല്ലാം ആ ഒരു എജക്ടർ പോലത്തെ ഒരിത് വരുന്നുണ്ട്. ഇനി നമുക്ക് ക്യാബിനറ്റ് തുറക്കാം. ഇത് ഫിംഗേഴ്സിൻ്റെ ക്യാബിനറ്റാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാബിനറ്റ് തന്നെയാണ് ഫിംഗേഴ്സിൻ്റെത്. കാരണം ഐബോൾ മാർക്കറ്റിലുണ്ടായിരുന്നു, ഐബോളൊന്നും ഇപ്പോൾ കിട്ടാനില്ല. അപ്പോൾ അതിൻ്റെ പകരം വന്ന ഒരു പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു വാല്യൂ ഫോർ മണി. അപ്പോൾ നമുക്കിനി ഈ ക്യാബിനറ്റ് തുറക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഒരു ക്യാബിനറ്റ് പുറകിലോട്ട് തിരിച്ചു വെച്ചതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു പാനലിങ് വലിച്ചിളക്കണം. ക്യാബിനറ്റിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഫിംഗേഴ്സിൻ്റെ ഒരു പേപ്പർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കേബിൾ, പവർ കേബിൾ, SMBS ഫിംഗേഴ്സിൻ്റെ തന്നെ SMBS ഉണ്ട്. അപ്പോൾ അതിൻ്റെ കേബിളിനെ ടാഗ് ചെയ്തിട്ടിരിക്കുന്ന. അപ്പോൾ നമുക്കിനി ഈ മദർ ബോർഡ് ബോക്സിൻ്റെ അകത്തോട്ട് എങ്ങനെ ഫിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫോം ഫാക്ടർ അത് കറക്റ്റായിട്ട് വയ്ക്കണം. കാരണം ആ ഒരു മൂന്ന് ഓഡിയോ ഹോൾ വരുന്നത് നമ്മുടെ താഴ്ന്ന ബോട്ടം ലെവൽ വന്നിട്ട് കീബോർഡ് മൗസ് കൊടുക്കേണ്ടത് അത് മുകളിൽ വരണം. ആ രീതിയിൽ വേണം ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി. കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആദ്യം നമ്മൾ പ്രസ് ചെയ്ത് വയ്ക്കുമ്പോൾ കയറിയൊന്നും വരത്തില്ല. അപ്പോൾ 2-3 പ്രാവശ്യം ട്രൈ ചെയ്ത് അത് കറക്റ്റായിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ നോക്കാം നമുക്കത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ജസ്റ്റ് ഒന്ന് വ്യൂ ചെയ്യാം. കണ്ടോ, ആ രീതി കണ്ടോ ഞാൻ പറഞ്ഞതുപോലെ അതങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് ബോർഡ് ക്യാബിനറ്റിലോട്ട് വയ്ക്കാം. ഓക്കെ, ഇങ്ങനെയാണ്. ഇനി നമുക്കിത് സ്ക്രൂ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സ്ക്രൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ 4 സ്ക്രൂവാണ് വരുന്നത്. പക്ഷേ 4 സ്ക്രൂ മാത്രമേ നമ്മൾ ടൈറ്റ് ചെയ്യാൻ പാടില്ല. കാര്യം അവസാനത്തെ ഏതെങ്കിലും ടൈറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹോള് കറക്റ്റായിട്ട് വരത്തില്ല. അങ്ങനെ നമുക്കത് ടൈറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ 4ലും ആദ്യം ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിൽ ടൈറ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് അവസാനം എല്ലാം ഒരുമിച്ച് ടൈറ്റ് ചെയ്യുക. അതാകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്കത് സ്ക്രൂ ചെയ്ത് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഹാർഡ് ഡിസ്ക് ക്യാബിനറ്റിലോട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഹാർഡ് ഡിസ്കും SSD ഒക്കെ വയ്ക്കാൻ വേണ്ടി തന്നെ ആ ഒരു ക്യാബിനറ്റിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് HDD അല്ലെങ്കിൽ SSD എന്ന്. അപ്പോൾ ഇവിടെ HDD എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ രീതിയിൽ വയ്ക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ 2 സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ രീതിയിൽ അത് ആ ഹോൾ കാണുന്ന രീതിയിൽ നമുക്ക് വയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കണക്ഷനിലോട്ട് പോകാം. അതായത് ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്ത് ഹാർഡ് ഡിസ്കും മദർ ബോർഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന SATA കേബിൾ അതൊരെണ്ണം കണക്ട് ചെയ്തു. ഇനി SMBSൻ്റെ കണക്ടേഴ്സ് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് 24 പിൻ പവർ അതായത് മദർ ബോർഡിന് പവർ കൊടുക്കുന്ന പിന്നാണ്. അപ്പോൾ 24 പിന്ന്. അപ്പോൾ അത് നമ്മൾ മദർ ബോർഡിൽ 24 പിന്നിലോട്ട് കണക്ട് ചെയ്യുന്നു. അടുത്തിനുള്ളത് പ്രോസസ്സറിന് പവർ കൊടുക്കണം. അതൊരു 4 പിന്നാണ്. അപ്പോൾ ആ 4 പിന്നും നമുക്ക് ബോർഡിൽ തന്നെ കൊടുക്കാനുള്ള പ്രൊവിഷനുണ്ട്. പ്രോസസ്സറിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിച്ച് ക്ലിപ്പുണ്ട് അതിൽ. ആ ക്ലിപ്പ് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് ഹാർഡ് ഡിസ്കിലോട്ട് ഒരു കണക്ഷൻ കൂടെയുണ്ട്. അപ്പോൾ ഒരു ഹാർഡ് ഡിസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 കണക്ഷൻ വരണം. ഒന്ന് അതിൻ്റെ പവറും മറ്റൊന്ന് അതിൻ്റെ ഡേറ്റ കേബിളും. ഡേറ്റ കേബിൾ നേരത്തെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ SATA കേബിൾ വഴി. ഇതിപ്പോൾ അതിൻ്റെ പവറാണ്. SMBS വഴി അതിന് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് കൊടുക്കുകയാണ്. അതായത് SATA കൊടുക്കുകയാണ്. SATA പവർ കൊടുത്ത്. ഇനി നമുക്ക് മറ്റ് കണക്ഷനിലോട്ട് പോകാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് USB 3.0യുടെ
കണക്ടറാണ്. ഫ്രണ്ടിൽ നമുക്കറിയാം USB 3.0 ഉണ്ട്, അതായത് നീല കളർ വരുന്നതാണ്. നീല കളർ USB-യിലൊക്കെ അറ്റത്ത് നീല കളർ വരുന്നുണ്ടെങ്കിൽ അത് USB 3.0 ആണ്. അപ്പോൾ ഈ ബോർഡ് USB 3.0 സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഫ്രണ്ടിലും ക്യാബിനറ്റ് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയുള്ള കേബിളാണ് നമ്മൾ കൊടുത്തത്. ഇതിലിപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഇതെന്ന് വെച്ചാൽ 2 കണക്ടേഴ്സിൻ്റെ ഒന്ന് ഫ്രണ്ട് USB-യും ഫ്രണ്ട് ഓഡിയോയുടേതാണ്. അപ്പോൾ ബോർഡിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട് USB, FUSB ആൻഡ് ഓഡിയോ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അത് നോക്കി തന്നെ ആ പിന്ന്, അത് ഒരു പിന്ന് കാണത്തില്ല, അപ്പോൾ അത് കാണാത്ത ആ സൈഡ് നോക്കി നമുക്ക് കണക്ട് ചെയ്യുന്നതാണ്. അത് എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അവശേഷിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പവർ കണക്ടേഴ്സ്, അതായത് ഫ്രണ്ട് LED, പവർ സ്വിച്ച്, റീസെറ്റ് സ്വിച്ച്, പിന്നെ അടുത്ത് വരുന്നത് ഹാർഡ് ഡിസ്ക് LED, ഇതൊക്കെ. അപ്പോൾ ഇതിനും നമുക്ക് ബോർഡിൽ തന്നെ അറ്റത്തിന് പ്രൊവിഷനുണ്ട്. അപ്പോൾ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് LED എന്ന് വെച്ച് ആ ഫ്രണ്ട് LED അല്ലെങ്കിൽ ഹാർഡ് ഡിസ്ക് LED അവിടെ കറക്റ്റായിട്ട് നമ്മൾ ഓരോ പിന്ന് കൊടുക്കണം. മാറിപ്പോയാൽ ചിലപ്പോൾ ഓൺ ആവത്തില്ല സിസ്റ്റം, ലൈറ്റ് കറക്റ്റായിട്ട് ബ്ലിങ്ക് ചെയ്യത്തില്ല, നമുക്കത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അത് കറക്റ്റ് നോക്കി അല്പം ശ്രദ്ധയോടെ ചെയ്യണം. കാരണം ഇതിൻ്റെ കാറ്റലോഗ് ബോർഡിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്, എവിടെയാണ് കണക്ടേഴ്സ് ഫ്രണ്ട് കണക്ടേഴ്സ് വരുന്നത്. അപ്പോൾ അത് നോക്കി നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കണക്ഷൻസ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കറിയാം CPU ഫാനിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് കിടക്കുകയാണ്. അങ്ങനെ കിടന്നുകൂടെ, കാരണം ഞാൻ പറഞ്ഞു നേരത്തെ സൂചിപ്പിച്ചായിരുന്നു എക്സോസ്റ്റ് ഫാനാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ ഹീറ്റ് ചൂട് നമുക്ക് പുറത്തോട്ട് തന്നെ പോകണം. അപ്പോൾ ഈ വയറൊക്കെ നിന്നാൽ അതൊരു തടസ്സമാകും. അത് മാത്രമല്ല ചിലപ്പോൾ വയർ ലൂസായി ഫാനിൽ തട്ടി ഫാൻ നിൽക്കാനും അങ്ങനെ അത് CPU ഓവർ ഹീറ്റായി ഓഫ് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ആ രീതിയിൽ കേബിൾസ് ഒന്നും ഇടാൻ പാടില്ല. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത് ഒരു കണക്ഷൻ കൊടുക്കാൻ വിട്ടുപോയായിരുന്നു, അതായത് CPU ക്യാബിനറ്റിൻ്റെ പുറകിലൊരു ഫാനുണ്ട്, അതിൻ്റെ കണക്ഷനാണ്. നമുക്കിതുപോലെ വയറൊക്കെ ഇതുപോലെ ടാഗ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് അത് ഒതുങ്ങി തന്നെ ഇരിക്കും, പുറത്തോട്ട് വരത്തില്ല. അപ്പോൾ ഇങ്ങനെ വേണം എപ്പോഴും ചെയ്യാൻ, കുറച്ചുകൂടി ഒരു നീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അല്ലാതെ ഇട്ടുന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടാകും. ഇതിനെക്കാട്ടി നീറ്റായിട്ട് ചെയ്യാം. ഞാൻ കണ്ടിട്ടുണ്ട് ചിലവരൊക്കെ കറക്റ്റായിട്ട് ആ ഓരോ വയറും വരുന്നത് കാണാത്ത രീതിയിലൊക്കെ നമുക്ക്, പക്ഷേ അതിന് അത്രയും ടൈം മെനക്കെട്ട് ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ നമുക്കിനി ക്യാബിനറ്റ് സൈഡ് നേരത്തെ മാറ്റിയ പാനൽ അങ്ങോട്ട് തിരിച്ച് വെച്ച് തന്നെ അടയ്ക്കാവുന്നതാണ്. 2 സ്ക്രൂ ഉണ്ട്, അത് നമുക്ക് കൈ കൊണ്ട് തന്നെ തിരിക്കി ഇളക്കാവുന്നതാണ്. അപ്പോൾ വെക്കുക, അതെടുത്ത് തിരിച്ച് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പ്രോസസ്സറിൻ്റെ കൂടെ i3 10th ജനറേഷൻ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കർ നമ്മുടെ CPU ക്യാബിനറ്റിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്നു, ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടി. അതല്ലെങ്കിൽ പിന്നെ വെളിയിൽ നിന്ന് ഒരാൾ നോക്കുമ്പോൾ നമ്മുടെ CPU അതിൻ്റെ പ്രോസസ്സർ ഏതാണ് അല്ലെങ്കിൽ ജനറേഷൻ എന്ന് ഒറ്റയടിക്ക് അറിയുന്നതിന് വേണ്ടി ഈ സ്റ്റിക്കർ ഉപയോഗിക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ മോണിറ്റർ അൺബോക്സ് ചെയ്യാണ്. ഡെല്ലിൻ്റെ മോണിറ്ററാണ്, 18.5 ഇഞ്ച്, നമ്മളതിനെ 19 ഇഞ്ചെന്ന് അങ്ങനെ പറയുന്നുണ്ട്. ഇത് HDMI കേബിൾ, HDMI ഉള്ള സപ്പോർട്ട് ചെയ്യുന്ന മോണിറ്ററാണ്. HDMI ഉണ്ട്, VGA കേബിളുണ്ട്, പവർ കേബിൾ, പിന്നെ ഇത് ഇതിൻ്റെ സ്റ്റാൻഡാണ്. ഈ ക്ലിപ്പ് വയ്ക്കുമ്പോൾ സൂക്ഷിക്കുക, തിരിഞ്ഞു പോയാൽ പിന്നെ അത് വീണ്ടും തിരിച്ച് വലിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വയ്ക്കുക. മോണിറ്റർ സ്റ്റാൻഡ് നമ്മൾ കണക്ട് ചെയ്യാണ്. ഇപ്പം മോണിറ്ററും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മോണിറ്ററും CPU തമ്മിൽ കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടതും CPUൻ്റെ പവർ കേബിള്, അതുപോലെ തന്നെ മോണിറ്ററിൻ്റെ പവർ കേബിള്, അതാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഇത് CPUയും മോണിറ്ററോട് ബന്ധിപ്പിക്കുന്ന ഒരു VGA അല്ലെങ്കിൽ ഇത് HDMI കേബിൾ. ഇവിടെ HDMI ആണ് ഞാൻ ഉപയോഗിക്കുന്നത്, കാരണം ബോർഡ് HDMI സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ HDMI തന്നെയാണ് കൊടുക്കുന്നത്. ഇത് CPUവിൻ്റെ പവർ കേബിൾ, HDMI കൊടുക്കുന്നു. അടുത്ത് നമുക്ക് കീബോർഡ് അൺബോക്സ് ചെയ്യാം. ഡെല്ലിൻ്റെ കീബോർഡാണ് ഞാൻ എടുത്തത്. കാര്യം
അത്യാവശ്യം നല്ല രീതിയിൽ ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന സ്മൂത്ത്നെസ് ഉള്ളൊരു കീബോർഡാണ് ഡെല്ലിൻ്റെ കീബോർഡ്. നേരത്തെ ഞാൻ എപ്പോഴും എടുക്കുന്നത് മൈക്രോസോഫ്റ്റ് അല്ലെങ്കിൽ ലോജിടെക്കാണ്. മൈക്രോസോഫ്റ്റ് ഇപ്പോൾ ഇല്ല, മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നില്ല. ലോജിടെക് ആയാലും ചിലപ്പോൾ അത് കുറച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് പൊടി കയറി പിന്നെ നമുക്ക് കീ ഒന്നും ടൈപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഡെല്ലെടുത്ത കീബോർഡ് മൗസും ഡെല്ല് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനിപ്പോൾ അത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഡെല്ലിൻ്റെ കീബോർഡ് മൗസും USB ആണ്. അപ്പോൾ നമുക്ക് പുറകിൽ CPU ക്യാബിനറ്റിൻ്റെ പുറകിൽ തന്നെ മദർ ബോർഡ് ഇത് കണക്ട് ചെയ്യാനാണ്. കണക്ട് ചെയ്തത് മോണിറ്ററിൻ്റെ പവർ ഓണാക്കി. അങ്ങനെ മോണിറ്റർ ഓണായത്. നമുക്ക് CPU ഓണാക്കാം. നീല ലൈറ്റ് ഓണായി. അപ്പോൾ ഇനി ആ ചുവപ്പ് ലൈറ്റ് വരുമ്പോൾ അത് ബൂട്ടായി എന്ന അർത്ഥം. ആ ചുവപ്പ് ലൈറ്റ് ബ്ലിങ്ക് ആവുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ബയോസ് സ്ക്രീനിൽ വരുന്നതാണ്. ഇത് നമ്മുടെ ബോർഡിൻ്റെ ബയോസാണ്. B460 Gaming HD ബോർഡിൻ്റെ നെയിം. പിന്നെ പ്രോസസ്സർ Intel Core i3 10th generation 10100. അതുകൊണ്ട് 10th generation. ഇപ്പോൾ 9 തുടങ്ങി 9th generation. CPU ക്ലോക്ക് സ്പീഡ്, റാം, പിന്നെ നമ്മുടെ ബാക്കി CPU ഫ്രീക്വൻസി, CPU ടെമ്പറേച്ചർ എല്ലാം ഇതിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ബാക്കി അത്യാവശ്യം ബേസിക്കുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ടെമ്പറേച്ചറുണ്ട്, മെമ്മറി ഫ്രീക്വൻസി കാണിക്കുന്നുണ്ട്, നമ്മുടെ കിട്ടുന്ന ഹാർഡ് ഡിസ്ക്, അതായത് SSDയും അല്ലാതെ 1000 GB ഹാർഡ് ഡിസ്ക് ഉണ്ട്, അത് കാണിക്കുന്നുണ്ട്. പിന്നെ Intel റാപ്പിഡ് സ്റ്റോറേജ് അത് ഓണാക്കി. ബൂട്ട് മാനേജർ നോക്കി ഓക്കെയാണ്. ഇത് നമുക്കിത് അഡ്വാൻസ്ഡ്, അതായത് നമ്മുടെ പഴയ ട്രഡീഷണൽ മോഡിലോട്ട് പോകാം. ഇത് അഡ്വാൻസ്ഡ് മോഡ് കൊടുത്ത് നമുക്കിങ്ങനെ പഴയ ബയോസിൽ കാണുന്ന പോലെ കാണാൻ പറ്റും. നമുക്ക് ബൂട്ട് ഓപ്ഷൻസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം വായിച്ച് നോക്കിയതിന് ശേഷം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റിങ്സിൽ തന്നെ സേവ് ചെയ്ത് നമുക്കടുത്ത് OS ഇടുന്ന സ്റ്റെപ്പിലോട്ട് കിടക്കാവുന്നതാണ്. അപ്പോൾ F10 കൊടുത്താൽ അത് സേവ് കോൺഫിഗറേഷൻ ആൻഡ് ഡേറ്റ അപ്പോൾ കാണിക്കുക. അപ്പോൾ S കൊടുക്കുക. സേവ് ആയിക്കഴിഞ്ഞു. സെറ്റിങ്സ് സേവ് ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് OS, അതായത് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇടുന്നത് അതിൻ്റെ ഫസ്റ്റ് ബേസിക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പെൻഡ്രൈവ് ബൂട്ട് ചെയ്താണ് ചെയ്യാൻ പോകുന്നത്. പെൻഡ്രൈവിൽ ബൂട്ട് ചെയ്ത് OS വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് OS ഇടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് പെൻഡ്രൈവ് കണക്ട് ചെയ്തതിന് ശേഷം Ctrl-Alt-Delete കൊടുക്കുമ്പോൾ ബയോസ് സ്ക്രീൻ മായും. അതിനുശേഷം പെട്ടെന്ന്, അതായത് വേഗത്തിൽ തന്നെ F12 പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബയോസ് ബൂട്ട് ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ നമ്മൾ പെൻഡ്രൈവ് സെലക്ട് ചെയ്ത് കൊടുക്കുക. കാരണം GB ബൂട്ട് ഓപ്ഷൻ F12 ആണ്. പിന്നെ നമ്മൾ സാൻഡ് ഡിസ്ക് സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് പെൻഡ്രൈവ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്നറിയാം. Windows 10 ആണ് ഞാൻ ഇടാൻ പോകുന്ന OS. ഇത് Windows 10ൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റലേഷൻ സ്ക്രീനാണ്. അപ്പോൾ നെക്സ്റ്റ് കൊടുത്ത് പോകുന്നു. ഓക്കെ, ഇപ്പോൾ എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് കീ ഇല്ല, അപ്പോൾ അത് സ്കിപ്പ് ചെയ്യുന്നു. ഏത് വെർഷൻ വേണമെന്ന് അത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അക്സെപ്റ്റ് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് നമുക്കടുത്ത് ഞാനിപ്പോൾ SSDയിലാണ് OS ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ SSD സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഇൻസ്റ്റാളാണ്. വിൻഡോസ് കോപ്പിയും ഫയൽസ് ചെയ്യാണ്. അപ്പോൾ ഇതിന് അറിയില്ല, ഇനി കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ നമ്മൾ ഈ OS ഇടുന്നത് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.